ഏറ്റവും പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന വിഭവം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ഡിഷാണ്. എന്നാൽ പല റെസിപ്പിയാണ് എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ ഇത് ഒരുപാട് പേർക്ക് സെർവ് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയും മാത്രമല്ല നാട്ടിലെ റെസ്റ്റോറൻറ്റ്സിൽ കിട്ടുന്നതിനോട് കുറച്ച് നല്ല വളരെയധികം സിമിലാരിറ്റി ഉള്ളൊരു റെസിപ്പിയാണ് ചില്ലി ചിക്കൻ. അപ്പോൾ ചില്ലി ചിക്കൻ ഞാൻ പല രീതിയിൽ ഇത് ട്രൈ ചെയ്തിട്ടുണ്ട്. പല റെസിപ്പികൾ ബുക്കിൽ നിന്ന് വായിച്ചിട്ടുണ്ട്, അതുപോലെ വീഡിയോസ് കണ്ടും ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതാണ് പല രീതിയിൽ ട്രൈ എങ്കിലും ഇതാണ് കൂടുതൽ. ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് കുക്ക് ചെയ്ത് കൊടുത്തപ്പോൾ അതുപോലെ എല്ലാവർക്കും ഏറ്റവും കൂടുതലായിട്ട് ഇത് നമ്മുടെ നാട്ടിലത്തെ റെസ്റ്റോറൻറ്റുകളിലുമായിട്ട് കൂടുതൽ സിമിലർ ആയിട്ട് വളരെ ഇവിടെ ചില്ലി ചിക്കനൊക്കെ റെസ്റ്റോറൻറ്റ്സിൽ ഓർഡർ ചെയ്യുമ്പോഴും എല്ലാവരുടെയും കമ്പാരിസൺ ആ നാട്ടിലുള്ള കമ്പാരിസൺ ആണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു റെസിപ്പി എനിക്ക് ഒരുപാട് ട്രൈ ചെയ്ത് നമ്മൾ ഒരുപാട് തവണ നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഡെഫിനറ്റ്ലി ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണ്. അപ്പം നമ്മളിത് എങ്ങനെയാണ് ഈ ചില്ലി ചിക്കൻ, അത് നാടൻ രീതിയിലുള്ള ചില്ലി ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ആ പ്രിപ്പറേഷനിലേക്ക് കിടക്കാം. ഓക്കെ. അപ്പം ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടിയെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ സ്പ്രിംഗ് ഒനിയൻ അല്ലെങ്കിൽ ഗ്രീൻ ഒനിയൻ അല്ലെങ്കിൽ സ്പ്രിംഗ് ഒനിയൻ, പിന്നെ ഇത് കോൺ സ്റ്റാർച്ച് ചെയ്യാൻ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് പച്ചമുളക്, ക്യാപ്സിക്കം അല്ലെങ്കിൽ ഗ്രീൻ പെപ്പർ, മുട്ട ഒരെണ്ണം, ഇത് കോൺ സ്റ്റാർച്ച് ആണ്. പിന്നെ ഇത് വൈറ്റ് പെപ്പർ പൗഡർ, പിന്നെ ഇത് ഓൾ പർപ്പസ് ഫ്ലോർ, നമ്മുടെ മൈദ, പിന്നെ ചിക്കൻ ഞാനിപ്പോൾ ഇവിടെ ചില്ലി ചിക്കൻ ഏറ്റവും നല്ല ചിക്കൻ എന്ന് പറയുന്നത് ബോൺലെസ് ചിക്കൻ തൈ ആണ്. അതായത് ബോൺലെസ് ചിക്കൻ തൈ ആണ് ഏറ്റവും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നത്. പിന്നെ ഇത് സവോള, ഒരു മീഡിയം സവോള, അത് ഇപ്പം ഞാൻ അരിഞ്ഞേക്കണം ഒത്തിരി ചെറുതായിട്ടല്ല, ജസ്റ്റ് ഒരു മീഡിയം സൈസിൽ. പിന്നെ ചിക്കൻ സ്റ്റോക്ക് ഒരു 3/4 കപ്പ്. പിന്നെ അതിൻ്റെ സോസുകൾ എന്ന് പറയുന്നത് ഹോട്ട് സോസ്. അപ്പം ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ബ്രാൻഡ് ഇതാണ്, ശ്രീരജ ഹോട്ട് ചില്ലി സോസ്. ഏതെങ്കിലും ഉപയോഗിച്ച്, പക്ഷേ ഇതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഏതെങ്കിലും ഡാർക്ക് സോയ സോസ്, പിന്നെ മാഗിയുടെ ഹോട്ട് ആൻഡ് സ്വീറ്റ് സോസ്, ഏതെങ്കിലും കെച്ചപ്പ്, പക്ഷെ ഞാനിതാണ് പ്രിഫർ ചെയ്യണത്. പിന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹോട്ട് ചില്ലി ഓയിൽ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടിയതായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സ് ഞാൻ ആ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ ചിക്കൻ കട്ട് ചെയ്തേക്കുന്നത് ഒത്തിരി വലുതായിട്ടല്ല, ഒരു മീഡിയം സൈസിൽ. അപ്പോൾ അതിനകത്തേക്ക് ഇത് മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്യും. അപ്പോൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയത് ഒരു അല്പം ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ വൈറ്റ് പെപ്പർ പൗഡർ, പിന്നെ ഒരു മുട്ട, പിന്നെ ഇത് 1 ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ച്, പിന്നെ ഇത് 1/2 ടേബിൾ സ്പൂൺ ഓൾ പർപ്പസ് ഫ്ലോർ, പിന്നെ ഒരു 1/4 ടീസ്പൂൺ, വളരെ കുറച്ച് ഒഴിക്കാവുള്ളൂ, 1/4 ടീസ്പൂൺ ഡാർക്ക് സോയ സോസ്. ഇത്രയും ചേർത്ത് ഒരു 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് ഇത് വെക്കുക. അതിനുശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ വറുക്കാൻ പോവാണ്. അപ്പോൾ ഞാനൊരു വോക്കിനകത്ത് എണ്ണ ഇട്ടത് ഒരുമാതിരി നന്നായിട്ട് ചൂടായി കഴിഞ്ഞു. അപ്പോൾ ഞാനത് വറുത്ത് എടുക്കാൻ പോവാണ്. ഇത് ഒത്തിരി സമയം ഒത്തിരി ഫ്രൈ ആക്കണ്ട, ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് ഫ്രൈ ആയി കിട്ടും. നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി കഴിഞ്ഞു. ഇത് അധികം സമയം വേണ്ട, കാരണം ചെറിയ കഷ്ണങ്ങളാണ്. അപ്പോൾ അധികം സമയം വേണ്ട, ഒരു 5-6 മിനിറ്റ് മതി കുക്കാവാനായിട്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ ചിക്കൻ
ഫ്രൈ ചെയ്ത് റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് സോസുമായിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഉള്ള ഫൈനൽ പരിപാടിയിലേക്ക് കടക്കുവാണ്. വോക്ക് നന്നായിട്ട് ചൂടായി. അപ്പോൾ അതിനകത്ത് എണ്ണ ഒരുമാതിരി നന്നായിട്ട് ചൂടാക്കിയിട്ട് ആദ്യം നമ്മൾ ചേർക്കുന്നത് ഒരു പച്ചമുളക്, പിന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂണാണ്. പിന്നെ ഇതൊരു മീഡിയം ഒരു സവോള, പിന്നെ ഇതൊരു 1/2 ക്യാപ്സിക്കാണ്. ഇത് നമ്മൾ കുക്ക് ചെയ്യുമ്പം ഹൈ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യുന്നത്, എന്നാൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് ആവുന്നുള്ളൂ. ഇതൊരുമാതിരി ചൂടായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനകത്തേക്ക് നമ്മൾ സോസസ് ചേർക്കുവാണ്. ആദ്യം ഹോട്ട് സോസ്. അപ്പം ഞാനിതൊരു 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അടുത്തത് ഡാർക്ക് സോയ സോസ് 1 ടീസ്പൂൺ. അടുത്തത് കെച്ചപ്പ്, അതൊരു 2 ടേബിൾ സ്പൂൺ. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അടുത്തായിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ വൈറ്റ് പെപ്പർ പൗഡർ കുറച്ചിടുക. അടുത്തായിട്ട് നമ്മൾ ചിക്കൻ സ്റ്റോക്കാണ്, ഇതൊരു 3/4 കപ്പാണ് ആഡ് ചെയ്യണത്. സോസ് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് ഒരു 3/4 കപ്പ് ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്തു. അപ്പോൾ ആ സ്റ്റോക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച ശേഷം നമ്മൾ അതിനകത്തേക്ക് ചിക്കൻ ഇടാൻ പോവാണ്. ഇപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തേക്ക് ഇടുകയാണ്. തിളച്ചു തുടങ്ങുമ്പോഴത്തേനും അതിനകത്തേക്ക് നമ്മൾ ഈ കോൺസ്റ്റാർച്ച് ഞാൻ 1 ടീസ്പൂൺ കോൺസ്റ്റാർച്ച് കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്നത്. ആ ഒരു ഇതിന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ അടുത്ത് ആഡ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗ്രീൻ ഓണിയൻ, സ്പ്രിംഗ് ഓണിയൻ ആഡ് ചെയ്യുക. ചില്ലി ചിക്കൻ ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ടീസ്പൂൺ ചില്ലി ഓയിൽ അതുകൂടെ ആഡ് ചെയ്ത് തീ ഓഫ് ചെയ്ത് നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രത്തിനകത്തേക്ക് മാറ്റുന്നത്. അപ്പം നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പം നമ്മുടെ രുചികരമായിട്ടുള്ള ചില്ലി ചിക്കൻ റെഡിയായി. അപ്പോൾ ഇത് എല്ലാവരും ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യണം. കാരണം ഇതൊരു 15 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. പുറത്തുനിന്ന് ഓർഡർ ചെയ്യേണ്ട പോലെ ആവശ്യമില്ല. അടിപൊളി റെസിപ്പിയാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കണം. അപ്പോൾ ഈ തവണത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുക. എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ എൻ്റെ വീട്ടിലെ അടുക്കള പണിക്ക് വേണ്ടിയിട്ട് ഞാൻ ദത്തെടുത്തോട്ടെ. ഇല്ല, അപ്പം എൻ്റെ വീടെന്ത് ഇവിടെ അതാരാതാവൂലേ? അതായത് ഇതിൻ്റെ രുചി എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. ട്രൈ ചെയ്ത് തന്നെ നോക്കണം ഇത് എത്ര അടിപൊളിയായിട്ടുള്ള ഒരു ചില്ലി ചിക്കൻ ആണെന്ന്. അപ്പോൾ ടീം യുവ സ്റ്റാറ്റൻ ഐലൻഡ് ന്യൂയോർക്കിന്റെ ഏറ്റവും പുതിയ കുക്കിംഗ് വീഡിയോയ്ക്ക് വീണ്ടും കാത്തിരിക്കുക. അതുവരെ ഗുഡ് ബൈ.